നമ്മൾ സാധാരണക്കാരെല്ലാവരും ഒരുപാട് വില ഫോണാണല്ലോ യൂസ് ചെയ്യുന്നത്. ഒരു നോർമൽ റേറ്റ് എന്നുവെച്ചാൽ 10,000 15,000 രൂപേൻ്റെ ഉള്ള ഫോണാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ പോലും പലരും പറയാറുണ്ട് എൻ്റെ ഫോൺ ഹാങ് ആവുകയാണെന്ന്. അത് നമുക്ക് എങ്ങനെ റെഡിയാക്കാം? അതാണ് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫോൺ ഹാങ് കുറയ്ക്കാനുള്ള ഫസ്റ്റ് നടപടി എന്താ വെച്ചാൽ നമ്മൾ ഫോണിലുള്ള ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസ് എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ തന്നെ ഇൻറ്റേർണൽ മെമ്മറി നമ്മൾ ഫോട്ടോസ് വീഡിയോസ് എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് SD കാർഡിലേക്ക് മൂവ് ചെയ്യിപ്പിക്കാം. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇൻറ്റേർണൽ മെമ്മറി എപ്പോഴും സ്പേസ് വേണം. ഒരുപാട് സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ മാക്സിമം നമുക്ക് ഫോൺ ഹാങ് ആവാതെ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും വാട്സപ്പ് ട്രൂ കോളർ എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ട്രൂ കോളറിലാണെങ്കിൽ ചിലപ്പോൾ കോൾ റെക്കോർഡിങ് വെച്ചിട്ടുണ്ടാവും. കോൾ റെക്കോർഡിങ് നമ്മളെപ്പോഴും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം റെക്കോർഡായി കഴിക്കായിരിക്കും. അതുപോലെ തന്നെ വാട്സപ്പിൽ നമ്മൾ ഫോട്ടോസ് വീഡിയോസ് മറ്റു ഫ്രണ്ട്സുകൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ അതെല്ലാം സെൻഡ് ഐറ്റംസിൽ നമ്മളെപ്പോഴും സ്റ്റോർ ആകും. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യാം. എങ്ങനെ ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ എന്താ വെച്ചാൽ ഒരുപാട് പേർക്ക് അത് അറിയാത്തവരുണ്ട്. നമ്മൾക്ക് എങ്ങനെ ഫോൺ ഹാങ്ങിങ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള അറിയാത്ത പേരുണ്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ കണ്ടു നോക്കാം എങ്ങനെ നമ്മൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത്. ഫയൽ എടുത്ത ശേഷം അതിൽ നമ്മൾക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് എടുക്കുക. ഇൻറ്റേർണൽ സ്റ്റോറേജിൽ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പിൽ നമ്മൾ മീഡിയ ഓപ്പൺ ചെയ്ത് അതിൽ ഓഡിയോസ് ഉണ്ടെങ്കിൽ സെൻഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഫുൾ ഡിലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ്, അതുപോലെ തന്നെ ഇമാജിൻ സെൻഡ് ഐറ്റംസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ്. അതുപോലെ തന്നെ അതുപോലത്തുള്ള വീഡിയോസ് ഈ സംബന്ധമായിട്ടുള്ള ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ സെൻഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ട്രൂ കോളർ ആണെങ്കിൽ സൗണ്ടിലായിരിക്കും നമ്മുടെ റെക്കോർഡിംഗ് ഉണ്ടാവുക. അപ്പോൾ ഈ റെക്കോർഡ് എല്ലാതും എത്ര ലിസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. ഹാങ്ങിങ് ഒരുപാട് കുറയ്ക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അറിയാത്ത ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെയുള്ള ചെറിയ വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം.